കൊഞ്ച് ബിരിയാണി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അനാമികയ്ക്കും വിദ്യയ്ക്കും പിന്നാലെ ബിന്ദുവും യാത്രയായപ്പോൾ വീണ്ടും വില്ലനായി എത്തിയത് കൊഞ്ച് ബിരിയാണിയാണ്. സ്കൂളിലെ സഹപ്രവർത്തക കൊണ്ടുവന്ന കൊഞ്ച് ബിരിയാണി കഴിച്ച് അധ്യാപിക മരിച്ചുവെന്ന വാർത്തയാണ് കേരളത്തെ വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നത്. ഇതോടെ കൊഞ്ച് ബിരിയാണിയും മരണവും വീണ്ടും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപേ വീട്ടുകാരുടെ ഒപ്പം വിനോദയാത്രയ്ക്ക് പോയ പ്ലസ് ടു വിദ്യാർത്ഥിനി അനാമിക കൊഞ്ച് ബിരിയാണി കഴിച്ച ശേഷം കുഴഞ്ഞു വീണ് മരിച്ച സംഭവം മായി മുൻപെയാണ് കൊല്ലത്തെ അധ്യാപികയുടെ ഈ മരണം. കഴിഞ്ഞ ദിവസം സ്കൂളിലെ സഹപ്രവർത്തക കൊണ്ടുവന്ന കൊഞ്ച് ബിരിയാണിയാണ് ബിന്ദു കഴിച്ചത്. കൊല്ലം പരവൂർ പുഴിക്കര സ്വദേശി പൂങ്കാവൽ വീട്ടിൽ ബിന്ദു എസ് ആണ് മരിച്ചത്. മയ്യനാട് ഗവൺമെന്റ് സ്കൂളിലെ യു പി വിഭാഗം അധ്യാപികയാണ് ബിന്ദു. അലർജി ഉണ്ടായതിനാൽ കൊഞ്ച് ഒഴിവാക്കിയാണ് ബിരിയാണി കഴിച്ചത്. എന്നാൽ ആഹാരം കഴിച്ചതിന് പിന്നാലെ അധ്യാപികയുടെ ശരീരം മുഴുവൻ ചൊറിഞ്ഞ് തടിക്കുകയും ശ്വാസതടസ്സം നേരിടുകയും ചെയ്തു. ഉടൻ തന്നെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വ്യാഴാഴ്ച പുലർച്ചെ മരിച്ചു. മൃതദേഹം മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി ബിദ്യയാണ് മകൾ. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വീട്ടുകാർക്കൊപ്പം വിനോദയാത്രയ്ക്ക് പോയ പ്ലസ് ടു വിദ്യാർത്ഥിനി അനാമിക കൊഞ്ച് ബിരിയാണി കഴിച്ച ശേഷം കുഴഞ്ഞുവീണ് മരിച്ച സംഭവം എല്ലാവരിലും ഒരു ഭയപ്പാടുണ്ടാക്കിയിരുന്നു. കൊഞ്ച് കഴിച്ചതിന്റെ അലർജി മൂലമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയതോടെ കൊഞ്ച് ബിരിയാണി ഒരു വില്ലനായി മാറുകയായിരുന്നു. അവധിക്കാലം ആഘോഷിക്കാനായി എത്തിയപ്പോൾ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് പെൺകുട്ടി കൊഞ്ച് ബിരിയാണി കഴിച്ചിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് പെൺകുട്ടിയുടെ പിതാവും അഭിപ്രായപ്പെട്ടിരുന്നു. ആസ്മയുടെ അസുഖമുണ്ടായിരുന്ന അനാമികയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഷോപ്പിംഗ് ഇറങ്ങിയപ്പോൾ ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ഇൻഹേലർ എടുക്കാൻ മറന്നതും വിനയായി. ഉടൻ തന്നെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.